ടിൽറ്റിംഗ് ഗ്രൈൻഡറിൻ്റെ കല്ലിലെ ബെയറിംഗ് മാറ്റുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൽ ബെയറിംഗ് കംപ്ലീറ്റ് പൊടിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ ബോളെല്ലാം ഇളകി കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ ബെയറിംഗ് എങ്ങനെയാണ് ഇളക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അടിയിൽ സപ്പോർട്ട് കൊടുത്തിട്ട് ചുറ്റിയേക്ക് അടിച്ച് ഷാഫ്റ്റ് ഇളക്കാം. പക്ഷേ അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കല്ല് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഹൈഡ്രോളിക്കിൽ വെച്ചാണ് ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ സാധാരണ ചുറ്റിയേക്കാണ് അടിച്ചിളക്കുന്നത്. പക്ഷേ അത് അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഷാഫ്റ്റും ചപ്പിപ്പോകാൻ പാടില്ല, അതുപോലെ കല്ലും പൊട്ടാൻ പാടില്ല. അപ്പോൾ ആ രീതിക്ക് ശ്രദ്ധിച്ച് വേണം അടിച്ചിളക്കാനായിട്ട്. ഈ ഭാഗത്ത് ഒരു തടി കഷ്ണം എങ്ങാനും വെച്ച് തട്ടി ഇളക്കി കഴിഞ്ഞാൽ ഷാഫ്റ്റ് ഡാമേജ് വരില്ല. അപ്പോൾ അത് ഹൈഡ്രോളിക്കിൽ വെച്ച് ഇളക്കാം. റൗണ്ടിന് കണക്കായിട്ട് കറക്റ്റ് പാക്കിംഗ് കൊടുത്തതിന് ശേഷമാണ് ഹൈഡ്രോളിക് പ്രസ്സിൽ വെച്ച് ലോഡ് കൊടുക്കുന്നത്. അല്ലാതെ ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ കല്ല് ഉറപ്പായിട്ടും പൊട്ടിപ്പോവും. ഇത് കറക്റ്റ് സൈസിലുള്ള ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് കറക്റ്റായിട്ടുള്ള വേറെ പീസ് വെച്ചിട്ടാണ് ഈ ഭാഗത്ത് സപ്പോർട്ട് കൊടുക്കുന്നത്. ബെയറിങ്ങിൻ്റെ ഔട്ടർ പീസ് ഈ പുള്ളിയിലിരിക്കുകയാണ്. ഇനി ഇതിനെ ഇളക്കിയെടുക്കാം. അതുപോലെ ഇതിനുള്ളിൽ 2 സീല് വരും. ആ സീല് പോകുമ്പോഴാണ് വെള്ളം താഴേക്ക് ഇറങ്ങിയിട്ട് ബെയറിംഗ് പോകുന്നത്. അപ്പോൾ സീല് കംപ്ലൈൻറ്റ് വരാതിരിക്കുന്നിടത്തോളം ഇതിൻ്റെ ബെയറിംഗ് പോകില്ല. അപ്പോൾ ഇതിൽ സീല് പോകുമ്പോൾ സീല് പോയി കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങുമ്പോൾ ബെയറിങ്ങും പോകും. അപ്പോൾ ഒരുമിച്ച് സീലും ബെയറിങ്ങും ചേർത്തേ മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അല്ലാതെ സീൽ എപ്പോഴാണ് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇതിൽ ബെയറിംഗ് മാറ്റുമ്പോൾ തീർച്ചയായിട്ടും സീലും കൂടെ മാറ്റണം. അപ്പോൾ ഇതിനുള്ളിൽ വരുന്ന സീല് 2 ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പുതിയ സീലിടണം. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പിൽ ഒരു നൈലോൺ വാഷറും കൂടെ വരും. അപ്പോൾ അതും ഇടണം. അതിപ്പോൾ ഈ പഴയത് കംപ്ലൈൻ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റിയില്ലെങ്കിലും പ്രശ്നമില്ല. കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ വാഷറും കൂടെ മാറ്റണം. അപ്പോൾ പുതിയ സീൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്തിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ സീൽ സെറ്റ് ചെയ്യുന്ന ഈ നൈലോൺ പീസ് ചില കല്ലുകളിൽ പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പീസ് പൊട്ടിപ്പോയിരുന്നാൽ അത് വാങ്ങാനായിട്ട് കിട്ടും കറക്റ്റ് സൈസിൽ തന്നെ. അപ്പോൾ അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അത് മാറ്റാം. അതുപോലെ തന്നെ ഈ വീലും ചിലത് പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ അതും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വീലും വാങ്ങാനായിട്ട് കിട്ടും. ഇതിൽ പഴയ വീലിലുള്ള ബെയറിങ്ങിൻ്റെ പീസ് ഇളക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഇനി ചൂടാക്കി ഇളക്കുകയാണെങ്കിൽ ചിലപ്പോൾ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഉരുകിപ്പോവും. ഇത് വെൽഡ് ചെയ്ത് ഇളക്കാൻ പറ്റും. പക്ഷേ വെൽഡ് ചെയ്ത് ഇളക്കുമ്പോൾ ചൂടായി ഈ വീൽ ഉരുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീല് മാറ്റി പുതിയ വീലെടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വീലിൽ പുതിയ ബെയറിംഗ് ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കല്ലിൽ വെച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ കല്ലിൽ ആദ്യം ഷാഫ്റ്റിനെ താഴേക്ക് ഇറക്കി വയ്ക്കണം. ഷാഫ്റ്റിനെ താഴേക്ക് ഇറക്കുമ്പോൾ അതിൽ ഓയിലിടണം. 2 സീലിൻ്റെ ഇടയിലായിട്ടും കുറച്ച് ഓയിൽ നിൽക്കുന്ന രീതിയിൽ ഓയിലിട്ടിട്ടാണ് ഈ ഷാഫ്റ്റിനെ താഴേക്ക് ഇറക്കി വയ്ക്കുന്നത്. ഇറക്കി വെച്ചിട്ട് ബാക്ക് സൈഡിൽ നിന്നാണ് വീലിനെ ഇതിൽ വെച്ച് ടൈറ്റ് ചെയ്യുന്നത്. വീലിനെ ഇതിൽ വെച്ച് ടൈറ്റ് ചെയ്യുന്നത് ഞാൻ ഹൈഡ്രോളിക്കിലാണ് പ്രസ് ചെയ്യുന്നത്. അതിപ്പോൾ പൈപ്പ് വെച്ച് തട്ടിയും ഇറക്കാം. ഈ ഷാഫ്റ്റിൻ്റെ ഈ ഭാഗത്ത് എന്തെങ്കിലും സപ്പോർട്ട് കൊടുത്തിട്ട് അടി സൈഡിലൊരു പൈപ്പ് വെച്ച് താഴേക്ക് തട്ടി ഇറക്കാം, പ്രശ്നമില്ല. പക്ഷേ ഞാനിപ്പോൾ പ്രസ് ഉള്ളതുകൊണ്ട് പ്രസ്സിലാണ് ഈ ഷാഫ്റ്റിനെ ബെയറിങ്ങിൽ ടൈറ്റ് ചെയ്യുന്നത്. ഷാഫ്റ്റിൽ അഴുക്കുണ്ടാവും. അപ്പോൾ അഴുക്കുണ്ടെങ്കിൽ അത് നല്ലോണം ക്ലീൻ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഒരുവിധം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഓയിലിട്ട് ഈ സീലിനകത്തോട്ട് ഇറക്കി വയ്ക്കാം. പിന്നെ അത് ഷാഫ്റ്റ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പുള്ളിയിട്ട് പ്രസ് ചെയ്ത് വയ്ക്കണം. അതുപോലെ പൈപ്പ് എന്തെങ്കിലും സപ്പോർട്ട് കൊടുത്തിട്ട് തിരിച്ച് വെച്ച് ഷാഫ്റ്റിനെ താഴേക്ക് തട്ടി ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റേക്ക് തട്ടി ടൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പിന്നെ ഇവിടെ പ്രസ് ഉള്ളതുകൊണ്ട് അതാണ് എളുപ്പം എനിക്ക്. അതുകൊണ്ട് പ്രസ്സിൽ വെച്ച് ടൈറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് ബെയറിങ്ങിൽ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ വീല് ഏകദേശം ഈ കല്ലിന് കറക്റ്റ് റൗണ്ട് വരുന്ന രീതിയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ വാഷറും നട്ടും ഇട്ട് ടൈറ്റ് ചെയ്ത് വിടണം. അപ്പോൾ ഇത് നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് തന്നെ വലിയ ടൈറ്റ് ഇല്ല. പിന്നെ സാധാരണ നമ്മൾ സീല് മാറ്റുന്നത് കൊണ്ട് ഇതിലൊരു മീഡിയം ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ അത് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിൽ ഓയിലുള്ളതുകൊണ്ട് വിഷയമില്ല. ഓയിലില്ലെങ്കിൽ മാത്രമേ പെട്ടെന്ന് സീല് പോവുള്ളൂ. അപ്പോൾ അകത്ത് ഓയിൽ 2 സീലിൻ്റെ ഇടയിലായിട്ട് ഓയിൽ ഇട്ടിട്ടുള്ളതുകൊണ്ട്
സീൽ പെട്ടെന്ന് പോകില്ല. സീലില്ലാതെ ഇത് ബെയറിംഗ് മാത്രമായിരുന്നെങ്കിൽ ഈ ടൈറ്റ് ഉണ്ടാവില്ല, നല്ല ഫ്രീ ആയിരിക്കും. സീൽ വരുന്നതുകൊണ്ടാണ് ടൈറ്റ് ഫീൽ ചെയ്യുന്നത്. ഇത് കസ്റ്റമറുടെ വീട്ടിൽ പോയി ഇളക്കി എടുത്തിട്ട് വന്നതാണ് ഈ കല്ല്. അപ്പോൾ തിരിച്ചു കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. അപ്പോൾ ആ ഭാഗങ്ങളൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ മോട്ടോർ വൈൻഡിങ്ങുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.